കാലത്ത് സ്കൂളുകൾ പൂട്ടിയപ്പോൾ അധ്യാപകർ സ്കൂളിലെത്തേണ്ടതുണ്ടോ എന്നൊരു ചർച്ച നമുക്കിടയിലെല്ലാം ഉണ്ടായി. കുട്ടികളില്ലാതെ ആരെയാണ് അധ്യാപകർ പഠിപ്പിക്കുക? എന്ത് പ്രവർത്തനങ്ങളാണ് അവിടെ ചെയ്യാനുള്ളത്? അല്ലെങ്കിൽ കുട്ടികളുടെ ആരോഗ്യ കാര്യത്തിൽ ഉണ്ടാവുന്ന ശ്രദ്ധ അധ്യാപകരുടെ കാര്യത്തിൽ ഗവൺമെന്റിനില്ലേ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വന്നു. കുട്ടികളില്ലാത്ത സ്കൂളിൽ അധ്യാപകർ എന്ത് പണി ചെയ്യാനാണ് എന്ന ചോദ്യമാണ് കൂടുതൽ പേരും ഉന്നയിച്ചത്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ അധ്യാപകർക്ക് ചെയ്യാനുള്ളത്? സ്കൂൾ മാസ്റ്റർ പ്ലാനിന്റെ നവീകരണം, സ്കൂളിന്റെ ശുചീകരണം, ക്ലാസ് ലൈബ്രറി, സ്കൂൾ ലൈബ്രറി തുടങ്ങിയവയുടെ നവീകരണം തുടങ്ങി ഒട്ടേറെ പദ്ധതികളും, അതോടൊപ്പം തന്നെ 5 ദിവസത്തെ ഒരു ഓൺലൈൻ കമ്പ്യൂട്ടർ കോഴ്സുമാണ് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. 18 മാർച്ച് ഈ ബുധനാഴ്ച കമ്പ്യൂട്ടർ കോഴ്സ് ആരംഭിച്ചെങ്കിലും ഒരു കൂട്ടം അധ്യാപക സംഘടനകളാണ് ഈ കോഴ്സിൽ നിന്നും വിട്ടുനിന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരു കമ്പ്യൂട്ടർ കോഴ്സ് അധ്യാപകർക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നത്? അധ്യാപകർ അറിഞ്ഞിരിക്കേണ്ട കമ്പ്യൂട്ടറിന്റെ ഏറ്റവും അടിസ്ഥാനമായ വിവരങ്ങളെ ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് 5 ദിവസത്തെ 30 മണിക്കൂർ നീളമുള്ള മൊഡ്യൂളിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ കോഴ്സ് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അവധിക്കാല കോഴ്സിന് മുന്നോടിയായി ഈ കോഴ്സിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ പ്രീ ടെസ്റ്റിലൂടെ പരിശോധിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അവധിക്കാലത്തെ ICT കോഴ്സിൽ നമ്മളെ പഠിപ്പിച്ച ഭൂരിഭാഗം കാര്യങ്ങളും കൃത്യമായി ഉൾക്കൊള്ളാനും അത് ക്ലാസ് റൂമിൽ നടപ്പിലാക്കാനും അധ്യാപകർ ബുദ്ധിമുട്ടുന്നു എന്ന തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് ഇത്തരമൊരു കോഴ്സ് ഈ ഒരു സാഹചര്യത്തിൽ ഗവൺമെന്റ് വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. ICTയുടെ ഏറ്റവും ബാലപാഠങ്ങളാണ് ഈ കോഴ്സിലൂടെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പഠിച്ചാൽ മാത്രമേ മുന്നോട്ട് വരുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യ ജീവനക്കാരും ആശാവർക്കറും വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന, മറ്റ് ജീവനക്കാർ ഓഫീസിലെത്തുന്ന ഈ കൊറോണ കാലത്ത് അധ്യാപകരുടെ ക്രിയാത്മകമായ ഇടപെടൽ തന്നെയാണ് നമ്മുടെ സ്കൂളിലും സമൂഹത്തിലും ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ അവധിക്കാലത്ത് എല്ലാ അധ്യാപകരും സ്കൂളിൽ എത്തേണ്ടത് തന്നെയാണ്. ഞാൻ അദീന ഡേസി, ടീച്ചിങ് ടെക്സ്.